അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ലല്ലേ? കൊല്ലങ്കോട് ഗോവിന്ദാപുരം റൂട്ടിൽ ഇതുപോലൊരു ബോർഡ് കാണാം. റൈറ്റ് സൈഡിലോട്ടൊരു ആരോ കാണിച്ച് 6.2 കിലോമീറ്റർ സീതാർകുണ്ട്. ആ ബോർഡിൽ പറഞ്ഞേക്കണ പോലെ റൈറ്റ് സൈഡിൽ ഈ ഒരു വഴി കൂടി കയറാം, നേരെ പോവാ സീതാർകുണ്ട്. ഫാമിലീസൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഒതുക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഫുഡൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ ഇവിടേക്ക് ഇരുന്ന് കഴിക്കുക. നല്ല വേറെ ലോക്കൽസിൻ്റെ വിഷയങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സ്ഥലമാണ്. പാറയുടെ മുകളിലൊക്കെ ഇരുന്ന് കഴിക്കുക. അങ്ങനെ ഇവിടെ നിന്ന് വൃത്തികേടാക്കാണ്ടിരുന്നാൽ മതി. നല്ല നീറ്റായി കിടക്കുന്ന സ്ഥലമാണ്. പാടം കഴിഞ്ഞ് നേരെ കാണുന്നത് വേങ്ങപ്പാറ. സീതാർകുണ്ട് എത്തനേക്കാളും ഒരു ജംഗ്ഷൻ പോലത്തെ ഒരു സ്ഥലമാണ്. പക്ക ഗ്രാമമാണ്. ഈ ഒരു പാറയുടെ മുകളിലാണ് ഈ ഗ്രാമം നിൽക്കുന്നത്. ജംഗ്ഷൻ പോലത്തെ ഒരു സ്ഥലമാണ്. അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ആളനക്കവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഒരുപാട് വീടുകളുണ്ട്. രണ്ട് സൈഡിലും ഇടവഴികളുണ്ട്. ആ വഴി പോയി കഴിഞ്ഞാൽ ഒരുപാട് വീടുകളുണ്ട്. വേങ്ങപ്പാറ എന്ന് പിന്നെ നമുക്ക് അധികം ദൂരമില്ല ഈ സീതാർകുണ്ടിലോട്ട്. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഒരു റൈറ്റ് സൈഡിലായിട്ടൊരു വെള്ള മതിൽ കാണാം. അതൊരു മാംഗോ വില്ലേജ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല. നമ്മൾ നേരെ തന്നെ പോയി. അപ്പോൾ റോഡ് മാംഗോ വില്ലേജ് കഴിയണത്രേ ഉള്ളൂ റോഡ്. പിന്നെ അങ്ങോട്ട് ഓഫ് റോഡാണ്. അങ്ങനെ നമ്മൾ ഓഫ് റോഡ് കടന്ന് നമ്മൾ ഇവിടെ എത്തും. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വണ്ടി ഇവിടെ വെച്ച് വേണമെങ്കിൽ നടക്കാം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് കുറച്ചും കൂടി നമുക്ക് വണ്ടിക്ക് പോകാം. എന്നുവെച്ചാൽ ഒരു നടക്കാനുള്ള വഴിയുള്ളൂ. അതിനിടെ കൂടി ഇതേപോലെ വണ്ടി ഓടിക്കുക. ചെറിയ ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല, വലിയ വിഷയമൊന്നുമില്ല. കയറി പോകും വണ്ടി. ഓ ഗായ്സ്, വളരെ ഓഫ് റോഡാണ്. പക്ഷേ മൊത്തം ഓഫ് റോഡാണ്. ഓ പഞ്ചറാവോടാ, ചെളിയാണ്ട വണ്ടി ഒതുക്കുക. അല്ലെങ്കിൽ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമ്മളപ്പോ എവിടെയാണ് എത്തിയേക്കണ? സീതാർകുണ്ട്. എന്തൊരു രക്ഷയില്ല. ഫുൾ ഓഫ് റോഡ് റൈഡ്. അടിപൊളി പ്ലേസ് ആണ്. ബാക്കി കാണിക്കാല്ലേ? ഓക്കെ. എൻ്റെ പൊന്നു എത്തിപ്പെട്ടങ്ങനെ. എൻ്റെ പൊന്നു ഇതിന് അടിപൊളിയല്ലടാ. എൻ്റെ പൊന്നു നിസ്സാര കിലോമീറ്റർ ഉള്ളൂ. കൊല്ലങ്കോടുന്ന് ഏകദേശം എത്ര കിലോമീറ്ററാ? 6.5 കിലോമീറ്റർ ഉണ്ടാവും. മാതൃഭൂമിയൊക്കെയുള്ള ബാക്കില്. ഇവിടെ വെച്ചാൽ ഫാമിലിക്കും വരാട്ടോ. ഒരു കുഴപ്പമില്ല. ഫുൾ സേഫാണ്.
സേഫ്റ്റിയാണ്. ഒരു അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഒരു 6 കിലോമീറ്റർ, 6.2 കിലോമീറ്റർ അങ്ങനത്തെ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപാട് നടക്കാനുണ്ട് മുകളിലേക്ക്. പക്ഷെ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് അല്ലേ? അടിപൊളി. ബാച്ചിലേഴ്സ് ഒന്നും ഞാൻ പൊളിക്കും. പിന്നെ അത്യാവശ്യം സേഫാണ്, ഫാമിലി വരാൻ ചെയ്യാം, ഫാമിലിക്കും വരാം. പിന്നെ ഇവിടെ വെള്ളത്തിൽ മറ്റേ എന്തോ കുപ്പികളൊക്കെ ഉണ്ടെന്ന് പറയണ്ടായി. അപ്പോൾ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, നമ്മ കാല് പൊട്ടാണ്ട് നോക്കണം. വെള്ളത്തിൻ്റെ സൗണ്ട് അടുത്തേക്ക് എത്തി തുടങ്ങി. ഓ ഈ കമ്പിവേലി ഇതിലേ പോവാ എൻട്രൻസ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മുകളിൽ വരെ ഒന്ന് പോയാണ്. മുകൾ ഭാഗത്ത് എന്താണെന്ന് അറിയണ്ടേ. നമ്മല്ലെങ്കിൽ നേരെയുള്ള വഴി പോകരുത്, എന്നാലേ പുതിയത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. നോക്കട്ടെ, ഷോക്കൊന്നും ഉണ്ടാവൂല, പേടിക്കണ്ട. ഇല്ല, ഇറത്തില്ല, തട്ടി മുകളിൽ പോക്കോട്ടെ. ആ അതിലേക്ക് കയറിക്കോടാ. ഇല്ല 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 കയറിക്കോ. ഓഫ് റോഡാണ്ട, പതുക്കെ പോവല്ലോക്കെ ഉണ്ടാ നോക്കാതെ. പേടിക്കണ്ട പേടിക്കണ്ട, പൊക്കോ. അടാ എൻ്റെ ഒന്ന് പക്ക ഇതല്ലേ. ഇതിലേ പോവാ. ക്ലിയറായിട്ട് ഇറങ്ങിക്കോ, അങ്ങോട്ട് പോകണ്ട. എന്താടാ സൂക്ഷിച്ചിറങ്ങിക്കോട്ടോ. ആ അടിപൊളി, സൂപ്പർ. ചാടാൻ പോവാണോ? ചാടിക്കോ. അതെ, എങ്ങനെയുണ്ടോ വെള്ളച്ചാട്ടം? എവിടുന്ന വന്യ നോക്കി സാധനം ഇതായിരുന്നു കാണാൻ പറ്റുള്ള. അതിലും മോളിതാ വന്നെ. എന്റെ പൊന്നു, ഒരു രക്ഷയില്ലല്ലേ. ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, കുളിക്കാൻ പറ്റില്ല. ഇതുപോലെ കിടക്കണ വെള്ളത്തിലൊരിക്കലും ചവിട്ടരുത്, തെന്നി അടിയിലോട്ട് പോകും. ഈ പാറയമേ കയറാൻ പറ്റുമോ നോക്കണം. പിടിച്ച് പോട്ടാ, ഇവിടെ നല്ല വഴുക്കലുണ്ടാവും കേട്ടാ.
ഈ സംഭവമാണ്. ഇരുന്ന് പൊക്കോ, പിന്നെ ഞാൻ പിന്നെ അടിപൊളി. അവിടെ നിന്ന് തന്നെ വെള്ളമാണ്. അത്രക്ക് ദൂരം ആ വെള്ളം ഒഴിക്കാണ് ഇവിടെ എത്തണത്. ഒഴുകി പോണായിട്ടാണ്. പോയി കാണിച്ചോ അക്ഷയയിലെ കൂടി. ആ ടാസ്ക് വേണം. ഓ സൂക്ഷിച്ച് പോട്ടാ, തെന്നും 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 തെന്നും. ആ വന്നു വന്നു. അടിപൊളിയല്ലേ? നമ്മ പറഞ്ഞു കേൾക്കൂല. Wow. നമ്മ എവിടെ ടൂർ പോകുമ്പോഴും ഇത്തിരി ചിലവരുണ്ടാവും, കൂട്ടത്തിൽ ഒരാളെങ്കിലും ഉണ്ടാവും കുറച്ച് സാഹസികത കാണിക്കുന്നത്. അവരെല്ലാവരും സൂക്ഷിക്കണം എന്നേ പറയാനുള്ളൂ, അല്ലാണ്ട് ചെയ്യണ്ടെന്ന് പറയാനുള്ള. വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവരിപ്പോൾ ഇവിടുത്തെ ലോക്കൽസാണ്, അവർക്കറിയാം എവിടേക്കാണ് വഴുക്കണത് എന്നൊക്കെ ഏകദേശം അറിയാം. മൊത്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ പരിചയമുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, അവർ കറക്റ്റ് സ്ഥലത്ത് ചാടുക, കറക്റ്റ് എവിടെയാണ് ചാടേണ്ടത് വെച്ചാൽ അവർ അടിപൊളിയായിട്ട് ചാടും. ഓക്കെ ഓക്കെ ഓക്കെ. അല്ല മഴക്കാറുണ്ടാ അടിയിൽ നിന്ന് വിട്ട് കൊടുക്കാം. ആ ഓഫ് റോഡ് കഴിഞ്ഞാൽ പോവാം. ആ ഓക്കെ. അപ്പോൾ സീതാർകുണ്ട് വരാൻ വലിയ ചിലവൊന്നുമില്ലല്ലേ? ചിലവുള്ളൂ. ചിലവുള്ളൂ. ഗോവിന്ദാവിലൊക്കെ പോകുമ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് കയറിയാൽ മതി. ഹൈ റേഞ്ച് ഇതിപ്പോൾ ഹൈ റേഞ്ച് ഒന്നും ഇല്ലാത്താരണേ. അപ്പം വണ്ടി അടി വരെ എത്തുള്ളൂല്ലോ. അതിൻ്റെ പേരിൽ പെട്രോളൊക്കെ സാധാ പെട്രോൾ മതി. ഈ ഇടുക്കി മൂന്നാറൊക്കെ പോകുമ്പോൾ ഡൗൺ ചെയ്ത് ഉള്ള പെട്രോളൊക്കെ തീരണല്ലടാ. നഷ്ടമില്ല എൻ്റെ പൊന്നോ. കാരണം നമ്മൾ ഇത്രയും പ്രതീക്ഷിക്കണില്ല ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് സംഭവം. ആ ഇതധികമായി ഇതുമല്ല, ഫേമസ് അല്ല ഈ സ്ഥലം. അതിൻ്റെ പേരിലുള്ളൊരു പ്രശ്നവും. ഫേമസ് ആയി കഴിഞ്ഞാൽ നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആവും.
ഇവിടെയൊക്കെ മറ്റേ ഇരിക്കാനുള്ള സംഭവമൊക്കെ കിട്ടി സെറ്റാക്കാം. കുറച്ചോളൂ. നിങ്ങൾ ഏറ്റവും മുകളിൽ കയറിയിട്ട് ഇറങ്ങിയാൽ മതി. ഇവിടെ നിന്ന് ഇറങ്ങണ്ട, കുറച്ച് കാണാനുണ്ട് മുകളിലോട്ട്. ഓ, ഭൂമിയിൽ എത്തി. മൊത്തൊരു ഇതല്ലേ, ഇവിടെ നിന്ന് വെളിച്ചമേ വന്നിട്ടില്ല. ഇരുട്ടിലൂടെ നമുക്ക് സഞ്ചരിക്കണം. ഇതിപ്പോൾ എത്ര മണി? 12 മണി കഴിഞ്ഞ്. ഈ വഴിയാ സഞ്ചരിക്കാം. പിന്നെന്താ. എടി ഇവിടെയൊക്കെ മറ്റേ രാജവമ്പാലയൊക്കെ ഉണ്ടാവും. ഇത് ഹെവി റിസ്ക് കണ്ടിലേക്ക് ഇറങ്ങിപ്പോക്ക്. വാ, മറ്റേ രാജവമ്പാല ഇതേപോലത്തെ കല്ലിൻ്റെ ഇടയിലാണ് കിടക്കണത്. ഇതിലൊക്കെ ആൾക്കാർ പോണടാ, പ്രശ്നമൊന്നുമില്ല. ചെറിയൊരു കയറാവലുണ്ടോ എനിക്ക്? പാമ്പാണോ? ഉറപ്പാണോ? എൻ്റെ പൊന്നു, കാലിനൊക്കെ തടയുന്ന പേടിയാവും. ശരിയാണ്ടോ? ഇവിടെ ഒരു നെഗറ്റീവ് എനർജി അല്ലേ കണ്ടാ. ഇട്ടുകൊടുത്താലോ നമുക്കെന്നാ. ഗംഭീരം വന്നിട്ട് കൊള്ളാം കൊള്ളാം, നല്ല സ്ഥലം. ഫുള്ള് കിട്ടാ. പോലടാ, നിക്കടാ. നല്ല പേടിയുണ്ടല്ലേ? പോവാ. ആരാ വിളിച്ച്? ഇവിടേക്ക് ഇരിക്കാണ്. ഇവിടെ കടികൊട്ടി ഇരിക്കാട്ടാ. എന്നെ പക്ഷെ ആൾക്കാർ വേണം, രണ്ടാളെന്നിട്ട് കാര്യമില്ല. നല്ല മഴക്കാറുണ്ട്, നല്ല മഴ പൊടിയനുണ്ട് നൈസായിട്ട്. അങ്ങനെ നമ്മ ഇറങ്ങിയാണ് സീതാർകുണ്ടിന്ന്. അവിടെ ഫസ്റ്റത്തെ ഒരു ഇതാണിത്, കവാടം പോലത്തെ ഒരു സെറ്റപ്പ്. പ്രകൃതി തന്നെ കവാടം ഉണ്ടാക്കിയൊക്കെയാണ് സീതാർകുണ്ടിൽ. അല്ല നോക്കിയടാ, പ്രകൃതി തന്നെ കവാടം ഉണ്ടാക്കിയൊക്കെയാണ്. മരങ്ങളൊക്കെ കൊണ്ട് സ്റ്റെപ്പായി പാറകൾ കിടക്കണ്. എന്താ രസമല്ലേ എടാ. ചിരി കൊണ്ട് തീക്കി കളഞ്ഞ നീ, രണ്ടു വാക്ക് പറയാണ്ട്. നല്ല മഞ്ഞിറങ്ങണ്ടല്ലേ, നോക്കിയടാ. പക്ഷേ അങ്ങനെ സീതാർകുണ്ടിലെ കാഴ്ച അവസാനിച്ചു. നല്ല മഴയും കിട്ടി. വന്നപ്പോൾ നല്ല അത്യാവശ്യം വെയിലൊക്കെ ആയിരുന്നു. ഇപ്പം നല്ല മഞ്ഞൊക്കെ ആയി, നല്ല മഴയായി. ഒന്നും പറയാനില്ല. അടിപൊളി, സൂപ്പർ.